അപ്പോൾ എന്തായാലും ഹോം ബ്രീഡ് ആയിട്ട് സാധനങ്ങളൊക്കെ ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ ഇബ്രാഹിമിക്കയുടെ നമ്മൾ എന്തായാലും അക്വേറിയത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ പെറ്റ്സ് ആയിട്ട് തന്നെ എല്ലാം ബേഡ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ എന്തായാലും നമുക്ക് കണ്ട് മനസ്സിലാക്കാം. നമുക്കറിയാം ഇപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ 150 നമ്മൾ പീസ് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു ലവ് ബേർഡിൻ്റെയൊക്കെ വിലയൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, സാധാരണ കടകളിലും എല്ലാത്തിനും തന്നെ നല്ല രീതിയിൽ റേറ്റ് കൂടുന്ന ഈ ഒരു ടൈം തന്നെ ബേഡ്സിനും അതുപോലെ റേറ്റൊക്കെ കൂടി. അപ്പോൾ എന്തായാലും ഹോം ബ്രീഡ് ആയിട്ട് സാധനങ്ങളൊക്കെ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയിക്കാനായിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഇബ്രാഹിമിക്കാൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ബേഡ്സ് ഒക്കെ വാങ്ങാൻ കഴിയുന്നതാണ്. കോക്ടെയിൽ, ആഫ്രിക്കൻ ബേഡ്, അതുപോലെ തന്നെ ലവ് ബേഡ്സ്, ഫിഞ്ചേഴ്സ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിലിന് ഇബ്രാഹിമിക്കാനെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങളിലോട്ട് നമുക്ക് എന്തായാലും പോകാം. എന്തായാലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു നിരക്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ്സ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞു വെറുതെ സമയം കളയുന്നില്ല, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്. അഫ്സലിൻ്റെ സബ്സ്ക്രൈബറിന് എല്ലാവർക്കും എന്നെ അറിയാൻ തോന്നുന്നു. ഒരുപാട് ഞാൻ ഒരു 2 വീഡിയോളം ഞാൻ സെയിം ബ്ലോഗിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോപ്പ് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ വീണ്ടും ഒരു വീഡിയോയിലോട്ട് വരാൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമർ, അതായത് അഫ്സലിൻ്റെ തന്നെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നാലും, സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആണല്ലോ, അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് കോൺടാക്ട് ചെയ്തിട്ട് പഴയ വീഡിയോയിലുള്ള സാധനം കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കസ്റ്റമർ എനിക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ഇല്ല എന്ന് പറയുന്നതിലുപരി ഞാൻ വിചാരിച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം. എൻ്റെ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് ഏതൊക്കെ എൻ്റെ ബേഡ്സ് ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട് എന്നുള്ളത് ഇടാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ കാരണം കൂടി. ഇപ്പം എന്തായിരുന്നാലും ഞാൻ കൂടുതൽ സംസാരിച്ച് നീട്ടുന്നില്ല, നമുക്ക് നേരെ ഉള്ള ബേഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം നല്ല കളക്ഷനിൽ നല്ല ക്വാളിറ്റിയിലുള്ള ബ്രീഡൊക്കെയാണ്. ആഫ്രിക്കൻ ലവ് ബേഡ്സ് ആയിരുന്നാലും ഫിഞ്ചസ് ആയിരുന്നാലും ലവ് ബേഡ്സൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ എനിക്ക് സാധനം ഉള്ളതാണ്. ഇപ്പം ഫിഞ്ചസ് ആണ് ഇപ്പം സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ രാവിലെ തന്നെ ഒരു കസ്റ്റമർ ഒന്ന് അത്യാവശ്യം ഫിഞ്ചസ് കളക്ഷൻ എടുത്തിട്ട് പോയായിരുന്നു, അതാണ് സ്റ്റോക്ക് ഔട്ടായിരിക്കുന്നത്. എനിക്കിന്ന് വൈകിട്ട് തന്നെ വേറെ കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. ഫിഞ്ചസ് റേറ്റ് നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. എനിക്ക് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റിന് 450, സീബ്രയ്ക്ക് 400 രൂപയാണ്. ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണല്ലേ റേറ്റ് മാറിയത്? ലോക്ക്ഡൗൺ മാറിയതിന് ശേഷമാണ് ഇപ്പോൾ പ്രോപ്പറായിട്ട് എല്ലായിടത്തും ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ റേറ്റിനൊക്കെ വേരിയേഷൻ വരുന്നുള്ളത്. പിന്നെ കോക്ടെയിൽ, ഇതൊരു സെമി അഡൾട്ട് കോക്ടെയിലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 4200 രൂപയാവുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഓപ്ലൈനും ഉണ്ട്, പീച്ചും ഒരു ലൂട്ടീന പീച്ചും ആയിട്ടുള്ളതാണ് പേര്. ആ ഓപ്ലൈൻ 2 ബ്രീഡിംഗ് പെയറാണ്. രണ്ടും ഈ കിടക്കുന്ന സെറ്റ് ബ്രീഡിംഗ് പെയറാണ്. ഇത് വന്നിട്ട് 4000 രൂപയും 4200 രൂപയും പെയർ വരുന്നതാണ്. ഇത് വന്നിട്ട് ഫിഷർ ഓപ്ലൈനും വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ പീച്ചും വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഗ്രീൻ പീച്ച് വന്നിട്ട് 2700 രൂപയും ഫിഷർ ഓപ്ലൈൻ വന്നിട്ട് 3800 രൂപയും. അതായത് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണല്ലേ എല്ലാം ഒരു തണുപ്പ്. അതെ, മഴ ഈ തണുപ്പ് ഒരുപാട് അടിക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഒന്ന് ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ സംഭവം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വന്ന് ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൻ്റെ കളറായിരുന്നാലും അതിൻ്റെ ക്വാളിറ്റി ആയിരുന്നാലും എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇത് ജാവ, എൻ്റെ ഇപ്പോൾ ജാവ ഇപ്പം ഞാനൊരു മിക്സ്ഡ് കോംബോയിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ആൽബിനോ, സിൽവർ, ബിസ്ക്കറ്റ്, അങ്ങനെയാണ് ഞാൻ പെയർ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ആൽബിനയും ബിസ്ക്കറ്റും ഒരു പെയർ, സിൽവറും ബിസ്ക്കറ്റും ഒരു പെയർ, അങ്ങനെയാണ് എനിക്ക് ഇട്ടിരിക്കുന്നത്. റേറ്റ് എത്ര വരുന്നത്? ഇതിൻ്റെ റേറ്റൊക്കെ വന്നിട്ട് 2500 രൂപയും 2800 രൂപയായിട്ടാണ് പെയർ വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇപ്പം ലവ് ബേർഡ്സ് അത്യാവശ്യം ക്വാളിറ്റിയിൽ എനിക്ക് അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ലവ് ബേർഡ്സ് ഏതാണ്ട് എനിക്കൊരു 50 പേരോളം വരും എൻ്റെ
ഇപ്പോൾ ഉള്ള സ്റ്റോക്കാണ്. ഇതിൻ്റെ റേറ്റ് ഞാനിവിടെ ചെയ്യുന്നത് 380 രൂപ ഇതിൻ്റെ പെയർ വരുന്നുണ്ട്. പുറത്ത് മാർക്കറ്റിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, 480 മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട് ഓരോ പെയറും ലവ് ബേർഡ്സിൻ്റെ. ഇപ്പോഴത്തെ റേറ്റ് പുറത്ത് എല്ലാത്തിനേക്കാളും നമുക്ക് മാക്സിമം നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾസെയിൽ എടുക്കുന്നവർക്ക് ബൾക്കായിട്ട് ഈ 20 പെയർ 15 പെയറൊക്കെ എടുക്കുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് വന്നിട്ട് ഫിഷറാണ്, ഗ്രീൻ ഫിഷറും വൈൽഡ് ഫിഷറുമാണ് വരുന്നത്. മാസ്കിൽ വൈൽഡ് ഫിഷർ വരുന്ന ഒരു പെയറാണ്. ഇത് വന്നിട്ട് 3300 രൂപ ബ്രീഡിംഗ് പെയറാണ്. ഇത് വന്നിട്ട് സെയിം ഇതാണ്, ഒരു ലൂട്ടീന പീച്ച് ഒരു പെയറുണ്ട്, ഒപ്ലൈൻ്റെ ഒരു പെയറുണ്ട്. ഇതൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതൊക്കെ ഹോം ബ്രീഡ് സാധനങ്ങളാണ്. എനിക്ക് അത്യാവശ്യം കളക്ഷൻസ് വേണമെന്നുള്ളതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ വീട്ടിൽ കിടന്ന സ്റ്റോക്കൊക്കെ എടുത്താണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് സാധാ നോർമൽ ഫിഷറാണ്. അതിൽ ഓറഞ്ച് ഫേസ് കൂടി വരുന്നുണ്ട്. ഒപ്ലൈൻ്റെ ഇതിൽ ഇറങ്ങിയ സാധനമാണ്. രണ്ട് ജനറ്റിക്കാണ്, ഒരു ജനറ്റിക് അല്ല, രണ്ട് ജനറ്റിക്കാണ്. ഇത് റെഡ് ഡേ ആണ്. 450 രൂപ പെയർ വരുന്നുണ്ട്. ഈ കേജ് എത്ര വരുന്ന റേറ്റ്? ഈ കേജ് വന്നിട്ട് നമുക്ക് 350 രൂപ കേജിൻ്റെ റേറ്റ് വരുന്നുണ്ട്. താഴെ ഇരിക്കുന്ന സെക്ഷനാണെങ്കിൽ ഇത് 500 റുപ്യ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് 650 റുപ്യയ്ക്കുണ്ട്, 1000 റുപ്യയ്ക്കുണ്ട്, 1800 റുപ്യയ്ക്കും ഉണ്ട് കേജ്. ബ്രീഡിംഗ് കേജൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കേജൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ട്രിവാൻഡ്രം ടു കാസർഗോഡ് നമ്മൾ കൊറിയർ സർവീസ് നമ്മൾ ഇപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ ഏത് ഡിസ്ട്രിക്റ്റിലായിരുന്നാലും നമ്മളിവിടെ നിന്ന് കൊറിയർ ചെയ്യുന്നുണ്ട്. കൊറിയർ ചാർജ് ഒരു 300 റുപ്യ വരുന്നതേ ഉള്ളൂ. അത് നമുക്ക് തരേണ്ട, നിങ്ങളുടെ കയ്യിൽ ബേഡ്സ് വന്ന് കിട്ടുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ നിങ്ങൾ 300 റുപ്യ ചാർജ് കൊടുത്താൽ മതി. പിന്നെയുള്ള എപ്പോഴും ഞാൻ പറയാമെന്നുള്ള ഒരു കേസാണ്, നിങ്ങൾ കൊറിയറിനേക്കാളും നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ വരിക. ഇപ്പം ഈ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ട്രിവാൻഡ്രം, ഈ കൊല്ലം ഇവിടെയൊക്കെ അടുത്താണല്ലോ. ഇപ്പം ആഴ്ചയിൽ എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് വരാമെന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ ഭീമാപ്പള്ളിയുടെ സെക്കൻഡ് ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കടയിലെ ഷോപ്പിൻ്റെ പേര്. ഫോക്കസ് അക്യൂർ എന്നാണ് എൻ്റെ ഷോപ്പിൻ്റെ പേര്. ഇവിടെ മാർക്കറ്റിൽ വന്ന് ആർട്ട ചോദിച്ചാലും ഫോക്കസ് അക്യൂർ ആർട്ട ചോദിച്ചാലും കാണിച്ചു തരുന്നതാണ്. പിന്നെ ഭീമാപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഇതാണ് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി. ട്രിവാൻഡ്രം ഭീമാപ്പള്ളിയാണ്. പിന്നെ നമ്മൾ പറവയും ചെയ്യുന്നുണ്ട്, പിന്നെ ഷോപ്രാവ്, അങ്ങനെയൊക്കെ പേർഷ്യൻ ക്യാറ്റ്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് മാത്രമേ നമ്മൾ ഓർഡർ അനുസരിച്ച് എടുത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇബ്രാഹിംഖാൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് എന്തായാലും ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ്സ് എടുക്കാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഒരുപാട് കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ. ഡയറക്റ്റ് വരുന്നതായിരിക്കുമല്ലേ കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 300 രൂപ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നേരിട്ട് വന്ന് എടുക്കാം. ക്വാളിറ്റിക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു കോംപ്രമൈസ് ഇല്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് നിങ്ങൾക്ക് എന്തായാലും ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങുക. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തായാലും സാധാരണ കടകളിൽ കൊടുക്കുന്നതിനേക്കാളും എന്തായാലും ബഡ്ജറ്റ് ആയിട്ടുള്ള, ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഫിക്സ്ഡ് പ്രൈസ് അല്ല. നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ സാധനം എടുക്കുന്നുണ്ടോ അത്രത്തോളം മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല എൻ്റെ ഷോപ്പിൽ നിന്ന് കസ്റ്റമർ ഒരുപാട് പേര് സാധനം കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കാസർഗോഡൊക്കെ, കണ്ണൂരായിരുന്നാലും കോഴിക്കോടായിരുന്നാലും ഒരുപാട് പേര് എൻ്റെ നിന്ന് സാധനം ഞാൻ ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അവരൊക്കെ വീണ്ടും ചോദിക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം നമ്മളെ വിശ്വാസം ഞാൻ കൊടുക്കുന്നത് ബെറ്റർ ആണ് എന്നുള്ളത് കൊണ്ടാണ് അവർ വീണ്ടും വിളിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളതിൻ്റെ പേരിലാണ് ഞാൻ അത്യാവശ്യം കളക്ഷൻസ് ഞാൻ ഇപ്പോൾ എടുത്ത് ഇട്ടിരിക്കുന്നവരെ തന്നെ. ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ട്രസ്റ്റോട് കൂടിയിട്ട് തന്നെ വാങ്ങാം. ഇപ്പോൾ ഒരുപാട് തരത്തിൽ കള്ളത്തരങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഈ ഒരു ടൈമിൽ. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് എന്തായാലും മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തായാലും ഇവരെ ഞാൻ അതുകൊണ്ടാണ് ഡയറക്റ്റ് ഷോപ്പിൽ ഒന്ന് സാധനം നോക്കി എടുക്കാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ബേഡ്സിനെ കാണാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും കളർ ഫെയ്ഡ് ഉണ്ടോ, അല്ലെങ്കിൽ ക്രോസ് ആയതാണോ, അങ്ങനെയാണ് ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ വരൂല അല്ലേ? അങ്ങനെയുള്ള സാധനം ഞാൻ ചെയ്യാറില്ല. അങ്ങനെ അഥവാ എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും ഞാൻ അത് മെൻഷൻ ചെയ്യും. ഞാൻ ഇതിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിന്റെ പേരിൽ ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. ചിലർ ഈ കോളനി ആയിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. ജസ്റ്റ് വീട്ടിൽ ഷോ ആയിട്ട് ഇടാനായിട്ട്, കോളനി ആയിട്ട് ഇടാൻ വേണ്ടി. പൊതുവേ ഞാൻ അങ്ങനെയുള്ള സാധനം ചെയ്യില്ല. പക്ഷേ എൻ്റെ ഇപ്പം എങ്ങനെയെങ്കിലൊക്കെ ക്രോസായി വരുന്ന സാധനം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ജസ്റ്റ് ഷോയ്ക്ക് ഇടാനേ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാകത്തില്ല. ഡയറക്റ്റ് പറയുമല്ലേ? ഡയറക്റ്റ് ഓപ്പണായിട്ട് പറയും. ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറവയും അതുപോലെ തന്നെ പെർഷ്യൻ ക്യാറ്റ് അതൊന്നും നമുക്ക് ഇവിടെ ഇട്ടിരിക്കുമ്പോൾ എന്തായാലും മെയിൻ്റെനൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പേരിലാണ് നമ്മൾ സാധനം നമ്മളിവിടെ എടുക്കാത്തത്. നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് നമ്മൾ സാധനം ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കാറുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും ആവശ്യക്കാർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സാധനം സെറ്റ് ചെയ്ത് തരുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പറവകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ എന്തായാലും ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അത് എന്തായാലും വീട്ടിലോട്ട് പറവയൊക്കെ വെച്ചിരിക്കുന്നത് അതിൻ്റെതായ ഫ്രീഡം അതിന് കൊടുക്കണം അല്ലേ? പറവകൾക്ക് സ്പേസ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലാണ് ഇട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്.